സിനിമയുടെ തുടക്കത്തിൽ നായകനായ എയ്സ് വെഞ്ചൂറിനെ കാണാം. അദ്ദേഹം ഒരു ആനിമൽ റിസ്ക്വയർ ആണ്. ഒരു റാക്കൂണിനെ രക്ഷിക്കാനായി ഒരു പാറമടയിലേക്ക് വലിഞ്ഞു കയറുന്നു. വലിഞ്ഞു കയറുന്നതിനിടെ വിശന്ന് വലിഞ്ഞിരിക്കുന്ന ഒരു കിളിക്കുഞ്ഞിനെ കാണുന്നു. അയാൾ അയാളുടെ വാ തുറന്ന് അതിന്റെ അഴുക്ക് കൊത്തി തിന്നാനായിട്ട് കൊടുക്കുന്നു. അയാളുടെ കൂടെ എപ്പോഴും ഒരു കുരങ്ങിനെ കാണാനായിട്ട് സാധിക്കും. അയാൾ പാറമടയിൽ മുകളിൽ പോയി ആ റാക്കൂണിനെ രക്ഷിച്ച് ഒരു കയറിൽ ബന്ധിതനാക്കുന്നു. പക്ഷെ താഴേക്ക് നോക്കിയ റാക്കൂണ് ആ ഹൈറ്റ് കണ്ടിട്ട് പേടിച്ച് അതിൽ നിന്ന് ബാലൻസ് തെറ്റി ആ കയറ് പൊട്ടുന്നു. എയ്സ് അതിനെ രക്ഷിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും കയ്യിൽ നിന്ന് സ്ലിപ്പായി താഴെ പാറമടയിൽ വീണ് തല പൊട്ടി അത് ചത്തുപോകുന്നു. ഇതിൽ വളരെ വിഷമത്തിലായ എയ്സ് ഈ ജോലി വിട്ട് സന്യാസം അഭ്യസിക്കാനായിട്ട് പോകുന്നു. അടുത്ത സീനിൽ സന്യാസ മഠമാണ് കാണിക്കുന്നത്. അവിടേക്ക് എയ്സിനെ തിരക്കി അദ്ദേഹത്തിന്റെ ഓഫീസറായ ആഫ്രിക്കൻ നിവിയൻ പ്രൊവിൻസിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ അവിടേക്ക് വരുന്നു. മഠത്തിലെത്തിയ ഓഫീസർ അവിടെ കണ്ട ഒരു സന്യാസിനോട് എയ്സിനെ കുറിച്ച് തിരക്കുന്നുണ്ട്. ആ സന്യാസി ഓഫീസറെ എയ്സിന്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നു. എയ്സിന്റെ മുറിയിലേക്ക് എന്ന ഓഫീസർ ആണെങ്കിൽ ആ കാഴ്ച കണ്ട് ഞെട്ടിത്തരിച്ച് കോരിത്തരിച്ച് നിൽക്കുകയാണ്. എന്താന്ന് വെച്ചാല് എയ്സ് കുറെ മൃഗങ്ങൾക്ക് ഇടയിൽ രാജാവിനെ കൂട്ടിങ്ങനെ ഇരിക്കുന്നു. ഓഫീസർ എയ്സിനോട് ആവശ്യപ്പെടുന്നു, നീ സന്യാസ ജീവിതമൊക്കെ വെടിഞ്ഞിട്ട് ജോലിയിലേക്ക് തിരിച്ചു കയറണം, കുറച്ച് മൃഗങ്ങളെയൊക്കെ രക്ഷിക്കാനുണ്ടെന്ന്. ആദ്യം നമ്മുടെ എയ്സ് ഇത് വലിയ മൈൻഡ് ആക്കുന്നൊന്നുമില്ല. എന്നാൽ ഈ ജോലിയുടെ സാലറി കേട്ട് എയ്സ് വണ്ടറായി ഫ്ലാറ്റ് ആയിട്ട് അങ്ങിരുന്നു പോയി. അത് $20,000 ആയിരുന്നു. പക്ഷെ എയ്സ് പിന്നെ ജാടയിട്ടിട്ട് പറയുന്നു, ഞാനൊന്നുമില്ല. അപ്പോ അവിടുത്തെ പ്രധാന സന്യാസി വന്ന് പറയുന്നു, മോനെ നീ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് പോകണം, അത് നിന്റെ നല്ല കാര്യത്തിനാ. അവരുടെ എല്ലാം മനസ്സിൽ ഈ എയ്സ് അവിടെ നിന്ന് പോയി കിട്ടിയ മതി സമാധാനത്തോടെ ജീവിക്കാനെന്നായിരുന്നു. അപ്പൊ പ്രധാന സന്യാസി അവനൊരു മാലയൊക്കെ കൊടുത്ത് എങ്ങനെങ്കിലും ഒന്ന് പോടേന്ന് പറഞ്ഞുള്ള രീതിയിൽ ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എയ്സ് പോകുന്ന വിവരം അറിഞ്ഞിട്ട് അവിടെയുള്ള എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യുന്നു. ഇത് കണ്ടിട്ട് എയ്സ് പറയുന്നു, ഞാനുള്ളപ്പോ ഇതൊന്നും ഇതുവരെ കണ്ടില്ലല്ലോ. സത്യത്തിൽ എയ്സിന്റെ വെള്ളിത്തരങ്ങൾ കാരണം അവിടെയുള്ള എല്ലാരും പൊറുതി മുട്ടിയിരിക്കുകയായിരുന്നു. എങ്ങനെങ്കിലും അവരൊന്ന് പോയി കിട്ടാൻ മതിയെന്ന്. കുറച്ചുകൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ അവർ ആ സന്യാസമരത്തിന്റെ ആട്ടിവാരം വരെ തോണ്ടിയെടുത്തേനെ. അമ്മാതിരി ഒരു ഐറ്റം. എന്നിട്ട് ഓഫീസർ അവനോട് പറയുന്ന, ഇനി നമുക്ക് പ്ലെയിനിൽ പോവാന്ന്. അപ്പൊ എയ്സ് പറയുന്ന, പ്ലെയിനിലൊക്കെ പോവാൻ നിങ്ങൾ ആദ്യം ആ സ്റ്റെപ്പ് ഇറങ്ങി താഴെ നിൽക്കാൻ, ഞാൻ താ വരുന്നെന്ന്. ഓഫീസർ സ്റ്റെപ്പ് ഇറങ്ങി താഴെ വന്നു. അപ്പൊ സ്റ്റെപ്പിന്റെ മുകളിൽ നിന്ന് അടുത്ത വെള്ളിത്തരം കാണിച്ചുകൊണ്ട് അവൻ താഴോട്ട് ഇറങ്ങി വരുന്നു. ഇത് തന്നെ വലിയ പരിപാടി. പ്ലെയിനിൽ കയറുമ്പോഴും അവൻ അവന്റെ സ്വഭാവം ഒന്നും വിടുന്നില്ല. വിരുവിരുപ്പ് തന്നെ വിരുവിരുപ്പ്. അവസാനം അവർ ബൊണായി പ്രൊവിൻസിൽ എത്തുന്നു. അവിടെയുള്ള നിബിയിലേക്ക് എത്താനായിട്ട് എയ്സ് ആണ് കാർ ഓടിക്കുന്നത്. ഓഫീസർ പെട്ടുപോയെന്ന് തന്നെ പറയാം. അവന് ഒരു ഷോർട്ട് കട്ട് എടുത്ത് പെട്ടെന്ന് അങ്ങ് എത്താനായിട്ട് ഒരു കാട് മുഴുവൻ ഇളക്കി മറിച്ച് അവസാനമുള്ള പാർക്കിംഗ് സീനൊക്കെ വൻ കോമഡിയാണ്. അവരെത്തിയത് ആനിമൽസിനെയൊക്കെ ട്രെയിൻ ചെയ്യുന്ന ഒരിടത്താണ്. അവിടെയുള്ള എല്ലാവരും മൃഗങ്ങളെയൊക്കെ വല്ലാതെ അടിച്ച് ക്രൂരായിട്ടാണ് ട്രെയിൻ ചെയ്തെടുക്കുന്നത്. ഇത് നമ്മുടെ എയ്സിനെ ഒട്ടും പിടിച്ചില്ല. കുതിരയെ ട്രെയിൻ ചെയ്യുന്ന ഒരാൾ എയ്സിന്റെ അടുത്ത് എത്തിയപ്പോൾ അയാളുടെ കയ്യിൽ നിന്ന് കുതിര അടിക്കുന്ന വടി വാങ്ങിച്ചിട്ട് അയാൾക്ക് ഇട്ടൊരു പൊട്ടിയിൽ കൊടുക്കുന്നു. എന്ന് പറയുന്നു, ഇപ്പൊ കുതിരയുടെ വേദന മനസ്സിലായോ എന്ന്. ഓഫീസർക്കും ഈ കാര്യം ഒന്ന് പിടിക്കുന്നുണ്ട്. അടിയിട്ടി അയാൾ കലിപ്പ് കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. അപ്പോ വിൻസെന്റ് എന്ന് പറഞ്ഞ അയാളെ എയ്സിന് ഓഫീസർ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. പക്ഷെ നമ്മുടെ എയ്സ് ആണെങ്കിൽ അയാളുടെ ബ്ലാക്ക് ഷൂസും വാച്ചും കണ്ടിട്ട് ചോദിക്കുന്നത്, ഇതൊക്കെ ആഫ്രിക്കൻ ബ്ലാക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണോ? വിൻസെന്റ് കൽപ്പ് കയറിയിട്ട് പറയുന്നു, ഇതൊക്കെ നല്ല ബ്രാൻഡഡ് സാധനങ്ങളാണോ? എന്റെ പാന്റിന് വരെ ഭയങ്കര വില. ഇത് കേട്ട് എയ്സ് പറയുന്ന, അയാളുടെ ഒരു പാന്റ്. എയ്സ് വിൻസെന്റിനെ ഇൻസൾട്ട് ചെയ്ത് തേച്ചൊട്ടിച്ചു വിടുന്നു. അവർ അതിനുശേഷം ഒരു പാർട്ടി അറ്റൻഡ് ചെയ്യുന്നു. എയ്സിന്റെ പ്രവർത്തികളൊക്കെ കണ്ടിട്ട് ഓഫീസറിനും വിൻസെന്റിനും എല്ലാം കൽപ്പ് വരുന്നു. കാരണം മനുഷ്യരെ കൂട്ടൊന്നും അല്ല ഇവന്റെ ഓരോ പ്രകടനങ്ങൾ. ശേഷം തോളിൽ ഒരു പക്ഷിയും കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യനെ കാണാം. എന്നാൽ എയ്സിന്റെ കോൺസെൻട്രേഷൻ ഒരു കപ്പിൾസിൽ എത്തുന്നു. അതിലുള്ള ആ സ്ത്രീ ആണെങ്കിൽ ശരീരത്ത് ഒരു മൃഗത്തിന്റെ ഷേപ്പുള്ള ഒരു സ്കാർഫ് തൂക്കിയിട്ടിരിക്കുന്നു. എയ്സ് ആണെങ്കിൽ അവരുടെ തോടിച്ചാൻ ചോദിക്കുന്നു, നിങ്ങൾ തന്നെ ഇതൊക്കെ ഇങ്ങനെ തൂക്കി വാരി ഇട്ടിരിക്കുന്നത്? ആ സ്ത്രീ കലിപ്പിലായിട്ട് എയ്സിനോട് പറഞ്ഞു, ഇതൊക്കെ എനിക്ക് പണക്കാർക്കുള്ളതാണ്. ഇങ്ങനെയുള്ള ലക്ഷറി സാധനങ്ങൾ കഴുത്തി തൂക്കിടുന്നതിന്റെ സുഖം നിനക്കൊന്നും അറിയത്തില്ല. ഇത് കേട്ട് എയ്സ് ഉടനെ കൂടെ നിന്ന് അയാളുടെ മണ്ടക്കിട്ട് കൊടുത്തിട്ട് അയാളെ എടുത്ത് തിരിച്ചു മടക്കി അങ്ങനെ ഇടുന്നു. എന്തിനാ, സുഖം അറിയണ്ടായോ? അതിനുശേഷം അവൻ കുറെ കോപ്രാങ്കൾ കാണിക്കുന്നു, പാട്ട് പാടുന്നു, ഡാൻസ് കളിക്കുന്നു. ഇതൊക്കെ കണ്ട് അവിടെ കൂടിയുന്നവരെല്ലാരും പ്ലിങ്ങി നിൽക്കുകയാണ്. വിൻസെന്റ് ഇതൊക്കെ കണ്ട് ദേഷ്യപ്പെട്ട് എയ്സിനെ കൊണ്ട് പ്രൊട്ടക്ഷൻ റൂമിൽ പോകുന്നു. അവിടെ ഒരു ട്രൈബൽ ഗ്രൂപ്പിന്റെ ചീഫ് ഇരിക്കുന്നു. ആ ചീഫ് ഒരു വീഡിയോ സ്ക്രീനിൽ കാണിച്ച് കുറെ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നു. അപ്പോഴും നമ്മുടെ എയ്സ് ആണെങ്കിൽ അവിടെ കുരുത്തക്കേട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. വിൻസെന്റിനും ചീഫിനും ഇത് കണ്ടിട്ട് വല്ലാതെ കലിപ്പാവുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഓഫീസർ ഇതൊക്കെ കണ്ട് അടക്കിച്ചിരിക്കുക.
ഇതൊക്കെ കണ്ട് ഗതി കെട്ട അവസാനം വിൻസെന്റ് ദേഷ്യപ്പെടുന്നു. എന്ത് കാര്യം? ഏസ് ആണെങ്കിലും വിൻസെന്റെ നോക്കി കളിയാക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നു. അവസാനം വിൻസെന്റ് അവനെ ഒരു മുറിയിലേക്ക് കൊണ്ടുപോയിട്ട് പറയുന്നു, ഏയ് എനിക്കറിയാം നീ ഈ കാര്യം വളരെ എൻജോയ് ചെയ്യുമെന്ന്. എന്നിട്ട് മുറി തുറക്കുന്നു. മുറിയിലെ കാഴ്ച കണ്ടിട്ട് ഏസിന്റെ കിളി പോയി. അവിടെ കുറെ മൃഗങ്ങളെ ചത്തിട്ട് അതിനെ പ്രിസർവ് ചെയ്ത് വെച്ചിരുന്നു. ഇത് കണ്ടിട്ട് ഇവൻ എന്തൊക്കെയോ കോലങ്ങൾ കാണിക്കാൻ തുടങ്ങി. കാരണം അവൻ ഇച്ചിരി പേടിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറയുന്നു, ദിസ് ഇസ് ലവ്ലി റൂം ഓഫ് ഡെത്ത്, ബൈ ബൈ എന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ പോകുന്നു. പോകുന്ന വഴിയിൽ ഒരു കുറുമ്പ് കാട്ടുന്ന ആനക്കുട്ടിയൊക്കെ കാണാം. അതിനുശേഷം അവർ ഒരു വലിയ കാട്ടിലെത്തുന്നു. അവിടെ വെച്ച് ഏസ് ഒരു ഗൊറില്ലയുടെ ശബ്ദം കേട്ട് പറയുന്നു, ഓ എത്ര മനോഹരമായ ശബ്ദം. ഇത് കേട്ടിട്ട് നമ്മുടെ ഓഫീസിൽ പറയുന്നു, എത്ര അവിടെ നമുക്ക് ഇവിടുന്ന് പോകണം, കാരണം ഇപ്പൊ ഗൊറില്ല ഇണ ചേരുന്ന സമയമാണ്. ഏസിന്റെ കൂടെ ആ കുട്ടി കുരങ്ങനും ഉണ്ടായിരുന്നു. പോകുന്ന വഴിയിൽ ഓഫീസർ ഏസിനോട് പറഞ്ഞു, നിന്നെ ഇവിടെ കൊണ്ടുവന്ന എന്തിനാണെന്നറിയോ? ഇവിടെ അടുത്തായിട്ട് വാജി എന്ന് പറയുന്ന ഒരു ട്രൈബൽ ഗ്രൂപ്പ് ഉണ്ട്. അതിലെ രാജകുമാരിക്ക് അപ്പുറത്തുള്ള വാച്ച എന്ന ട്രൈബൽ ഗ്രൂപ്പിലെ ഒരു ചെറുക്കനുമായിട്ട് കല്യാണം കഴിക്കും. അപ്പം അതിനായിട്ട് അവർ സ്ത്രീധനം കരുതി വെച്ചിരുന്നത് ഒരു വെള്ള വവ്വാലിനെയാണ്. അതിനെ ആരോ കടത്തിക്കൊണ്ടുപോയി. അതിനെ കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ ആ കല്യാണം പോലും നടക്കില്ല. ആ ഗ്രാമത്തിലെ ആദിവാസികൾ 200 വർഷങ്ങൾക്ക് മുമ്പ് അവിടെ കുടിയേറി പാർത്തതാണ്. നോക്കിയപ്പോൾ ഒരു മനുഷ്യനാണെങ്കിൽ ഒരു വലിയ തൂണിന്റെ മുകളിൽ ബാലൻസ് ചെയ്തിരിക്കുന്നു. ഇത് കണ്ടിട്ട് ഓഫീസർ ഈസിനോട് പറയുന്നു, ഇത് ഇവിടുത്തെ ഒരു വലിയ ടെസ്റ്റ് ആണ്. ഇവരെല്ലാം ഇവിടുത്തെ ഭടന്മാരാണ്. അവരുടെ ബാലൻസ് എത്രയുണ്ട്, ധൈര്യം എത്രയുണ്ടെന്ന് നോക്കാനാണ് ഇതെന്ന്. ഉടനെ ഈസി എന്ന് അത് കുലുക്കിയിട്ട് എല്ലാവരും പറയുന്നു, എർത്തുവെക്ക് വന്നാൽ എങ്ങനെ ബാലൻസ് ചെയ്യുന്ന ഞാൻ നോക്കിയത്. അതിനുശേഷം അവർ ആദിവാസികളുടെ രാജാവിന്റെ അടുത്തേക്ക് പോകുന്നു. രാജാവ് ഏസിനെ കണ്ട് അവന്റെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പുന്നു. ഓഫീസർ പറയുന്നു, ഒരാളെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇവരൊക്കെ മുഖത്ത് തുപ്പുവെന്ന്. രാജാവിന്റെ സണ്ണും ഏസിനെ കണ്ടിട്ട് പറയുന്നു, ഐ ലൈക്ക് യു എന്ന് പറഞ്ഞിട്ട് അവന്റെ മുഖത്ത് തുപ്പുന്നു. കുറച്ചു നേരങ്ങൾക്ക് ശേഷം ഓഫീസറും ഏസും ആ കുടിലിൽ നിന്ന് വെളിയിൽ ഇറങ്ങി വരുന്നത് കാണാം. അവരുടെ മുഖത്തെല്ലാം ഇപ്പൊ തുപ്പലും കഫവും ഒക്കെ ഇരിക്കുകയാണ്. എന്താ അവിടെ സംഭവിച്ചതെന്ന് നമുക്കറിയാലോ. ഇതൊക്കെ കേരളത്തിലായിരുന്നെങ്കിലോ. ഏസ് അവന്റെ വികൃതികൾ കൊണ്ട് അവരെ കഷ്ടപ്പെടുത്തുന്നുണ്ടെങ്കിലും ഏസിന്റെ ആ കുട്ടിത്തം ആ ആദിവാസികൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു. അന്ന് രാത്രിയില് ആ ആദിവാസികളെല്ലാം അവരുടെ പരമ്പരാഗതമായ ഡാൻസ് ഒക്കെ കളിച്ച് എൻജോയ് ചെയ്ത് നിൽക്കുവാണ്. ഈ സമയം നമ്മുടെ ഏസ് ആ മൂപ്പന്റെ ആ രാജാവിന്റെ ആ കുടിലേക്ക് പോയി അവിടെ എല്ലാം നാശകോശമാക്കുന്നുണ്ട്. അതിനുശേഷം ആ ട്രൈബൽ ഗ്രൂപ്പിലെ രാജകുമാരി ഏസിന്റെ അടുത്ത് വന്ന് കുശലമൊക്കെ പറഞ്ഞിട്ട് അവളുടെ വസ്ത്രങ്ങൾ മാറ്റി അവനെ സെഡ്യൂസ് ചെയ്യാൻ നോക്കുന്നു. പക്ഷെ ഒന്നും ഏക്കുന്നില്ലല്ലോ. ഏസ് അവളോട് പറയുന്നു, ഞാൻ ഇപ്പോഴും ഒരു പൊടിക്കൊച്ചാണ്. അടുത്ത സീനില് ഏസിനെ നോക്കാൻ വേണ്ടി കുടിലേക്ക് കയറി വരുന്ന ഓഫീസർ കാണുന്നത് സ്വയം മാസ്റ്റർബേറ്റ് ചെയ്യുന്ന ഏസിനെയാണ്. ഇത് കണ്ട് ചമ്മിയ ഏസ് പറയുന്നു, 10 മിനിറ്റിന് ശേഷം ഞാൻ എന്റെ ധ്യാനം ഒക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് എത്താമെന്ന്. അവരങ്ങനെ വെളുത്ത വവ്വാലിനെ കണ്ടുപിടിക്കാനുള്ള ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങി. ഏസിന്റെ സംശയം അവിടെയുള്ള പക്ഷിപിടുത്തക്കാരെയും അവിടെയുള്ള സഫാരി പാർക്കിലെ ഓണറേയുമായിരുന്നു. അവൻ ആദ്യമേ അതിനെ തപ്പാനായിട്ട് ഒരു ഗുഹയിൽ കയറി പോകുന്നു. പിന്നെ തിരിച്ച് കൂവി വിളിച്ച് പേടിച്ചു വരുന്നുണ്ട്. കാരണം അതിന്റെ ധാരാളം വവ്വാലുണ്ടായിരുന്നു, കറുത്ത വവ്വാലുകൾ. എന്നാൽ ആ ഗുഹയിൽ നിന്ന് ഏസിന് ഒരു പ്രത്യേകതരം പക്ഷിയുടെ തൂവൽ കിട്ടി. അത് കണ്ടിട്ട് ഓഫീസറും ആ ട്രൈബൽമാനും പറയുന്നു, ഇത് സഫാരി പാർക്കിന്റെ ഓണറിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പക്ഷിയുടെ തൂവലാണല്ലോ. ആ ഓണറെ സംശയമുള്ളത് കൊണ്ട് തന്നെ ഏസ് ആ പാർക്കിൽ ജോലിക്കാരനായിട്ട് കടന്നു കയറുന്നു. എന്നിട്ട് മൃഗങ്ങളുടെ കൂടെ ഒരു സംശയം വരാത്ത രീതിയിൽ അവൻ അതിനെ പരിപാലിച്ച് അവിടെ കഴിയുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം പാർക്കിന്റെ ഓണറും ഒരു പക്ഷിപിടുത്തക്കാരൻ തമ്മിൽ സംസാരിക്കുകയാണ്. ഇത് ഏസ് ഒളിഞ്ഞു എന്ന് കേൾക്കുന്നു. എങ്ങനെയാണെന്നോ, ഒരു റൈനോയുടെ ഷേപ്പിലുള്ള മെഷീൻ ഉണ്ടാക്കി അതിന്റെ ഉള്ളിലിരുന്നിട്ട്. പക്ഷെ പതുക്കെ ആ മെഷീനുള്ളിൽ വല്ലാതെ ചൂട് കയറാൻ തുടങ്ങി. അവന് വല്ലാതെ സഫോക്കേഷൻ ഫീൽ ചെയ്ത് അവൻ ഡ്രസ്സ് കൂടി മാറ്റാൻ തുടങ്ങി. ഓണർ മറ്റേ ആളോ അങ്ങ് നടന്നു പോയപ്പോ ഇവൻ എങ്ങനെങ്കിലും ഇറങ്ങണമെന്നായി. പക്ഷെ പറ്റിയത് എന്താണെന്നോ, അത് ഇറങ്ങി പോകാനുള്ള ഒരു സ്ഥലം ഇവൻ ഒപ്പിച്ചില്ലായിരുന്നു. അപ്പൊ നോക്കിയപ്പോ റൈനോയുടെ ടെയിലിന്റെ അടുത്ത് ഒരു ഹോൾ കാണുന്നു. അതിനെ കൂടെ ഇറങ്ങാൻ വിചാരിച്ച് ഇവൻ ശ്രമിച്ചപ്പോ സഫാരി പാർക്കിൽ കാഴ്ചക്കാരായിട്ട് എത്തിയവർ ഈ കാഴ്ച കാണുന്നു. അവരെല്ലാരും അലാരം വിളിച്ചു പോകാൻ തുടങ്ങി. വാ, ഒരു റൈനോയ്ക്ക് മനുഷ്യ കുഞ്ഞു മിറാക്കിൾ എന്നൊക്കെ പറഞ്ഞു. അടുത്ത സീനില് ഏസിന്റെ ട്രെയിനിങ് പ്രകാരം ആ കുട്ടിക്കുരങ്ങ് ആ ഓണറെ ഫോളോ ചെയ്ത് അയാളുടെ താവളത്തിലെത്തി അയാൾക്ക് ഒരു ഇലക്ട്രിക് ഷോക്ക് കൊടുക്കുന്നു. കണ്ടു തുറന്നതും അയാൾ കാണുന്നത് ഏസിനെയാണ്. സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് ഏസ് അയാളെ പല രീതിയിലും ട്രബിളിലാക്കുന്നുണ്ട്. അതെല്ലാം നമുക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. ഇതൊക്കെ കണ്ടിട്ട് ഓണർ വിളിച്ചു പറയും, അയ്യോ, ആ വവ്വാല് പിടിച്ചോണ്ട് വരാനായിട്ട് ഞാൻ പൈസ കൊടുത്തിരുന്നു. പക്ഷെ ആ പക്ഷിപിടുത്തക്കാരന്റെ കയ്യിൽ അതില്ല. അയാൾ ആയിരിക്കില്ല ഈ കാര്യം ചെയ്തു എന്ന് ഏസിന് തോന്നുന്നു. അടുത്ത സീനിൽ പൂവ് വിളിച്ചുകൊണ്ട് ഓടുന്ന ഏസിനെ കാണാം. കാരണം ആരോ കുറെ പേര് ഇവനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ആ അറ്റാക്കിൽ തളർന്ന് അവൻ മയങ്ങി അടിച്ചു വീഴുന്നു. കണ്ണു തുറന്നപ്പോ ആ ട്രൈബൽ ഗ്രൂപ്പിന്റെ രാജകുമാരി അവനെ ശുശ്രൂഷിക്കുന്നു.
ഓഫീസർ ഏസിനോട് ചോദിച്ചു, നീ അവരെ വല്ലതും കണ്ടോ? ഏസ് പറഞ്ഞേ, ഇല്ല, ഞാൻ അവരെ ഒന്നും കണ്ടില്ല, അവരുടെ കാലുകൾ മാത്രം കണ്ടു. രാജകുമാരി പറഞ്ഞു, ഇത് ചിലപ്പോ വാച്ചോ ട്രൈബൽ ഗ്രൂപ്പിലെ ചിലവരായിരിക്കാം. അവരുടെ അമ്പുകൾ കൂട്ടുണ്ട്. അവരിൽ പലർക്കും ഇവരുമായിട്ടുള്ള വിവാഹ ബന്ധം നടക്കുന്നത് താല്പര്യമില്ലാത്തതായിരുന്നു. അതുകൊണ്ട് തന്നെ അവരായിരിക്കും ചിലപ്പോ ആ വവ്വാലിനെ മാറ്റിവെച്ചത്. അത് കണ്ടുപിടിക്കാനായിട്ട് അവർ വാച്ചോ ട്രൈബൽ വില്ലേജിലേക്ക് പോകുന്നു. ഏസും ആ ആദിവാസികളെ പോലെ വസ്ത്രം ധരിച്ച് നൃത്തം ചെയ്യാൻ തുടങ്ങി. പക്ഷെ അവർക്കെല്ലാം മനസ്സിലായി ഇത് മറ്റാരോ ആണെന്ന്. അവരെല്ലാം ഇവനെ പ്രേതമായിട്ട് കരുതി ഇവനെ ആക്രമിക്കാൻ തുടങ്ങി. അവൻ പറഞ്ഞ, അയ്യോ, ഞാൻ നിങ്ങളെ കൂട്ടൊരു മനുഷ്യനാണ് എന്ന്. ഏസ് ഒരു സാധാരണ മനുഷ്യനാണെന്ന് തെളിയിക്കാൻ വേണ്ടി അവന് പല വിഷമകരമായ ഘട്ടങ്ങളിലൂടെയും കടന്നു പോകേണ്ടി വന്നു. അവര് പല പരീക്ഷണങ്ങളും ഇവനെ കൊണ്ട് ചെയ്യിപ്പിച്ചു. അതെല്ലാം ഇവൻ ക്രിയേറ്റീവായിട്ട് ചെയ്തു. ഏറ്റവും അവസാനം സർക്കിൾ ഓഫ് ഡെത്ത് എന്ന് പറഞ്ഞ ടെസ്റ്റ് ആയിരുന്നു. അത് ഭീകരമായിരുന്നു. അതില് ആ ഗ്രാമത്തിലുള്ള ഏറ്റവും ശക്തിമാനായ ആളുമായിട്ട് ഇവൻ ഫൈറ്റ് നടത്തണം. എന്നാൽ ആ ടെസ്റ്റിൽ ഏസ് അന്യായിട്ട് പരാജയപ്പെടുന്നു. അവരെല്ലാം കൂടെ അവനെ എടുത്ത് പഞ്ഞിക്കിടുന്നുണ്ട്. അപ്പൊ അവൻ കൂവി വിളിക്കുന്നത് ശബ്ദം ഉണ്ടാക്കുന്നത് കേട്ട് അവിടെ കൂടി നിന്ന് എല്ലാവരും ചിരിക്കാൻ തുടങ്ങി. ഇവന്റെ സഹായിയായിട്ട് വന്ന വാച്ചി ഗ്രൂപ്പിലെ രാജകുമാര പോലും ഇത് കേട്ട് ചിരിക്കാൻ തുടങ്ങി. അവന്റെ കരച്ചിലൊക്കെ കേട്ട് ആ ഗ്രാമത്തിലുള്ള എല്ലാവർക്കും മനസ്സിലായി ഇവൻ ഒരു പാവമാണെന്ന്. അവർ ഇവനെ വിശ്വസിച്ചു. ആദിവാസികൾ എല്ലാരും കൂടി ഏസിനോടും രാജകുമാരനോടുമായിട്ട് പറഞ്ഞു, ആ വവ്വാലിനെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ കല്യാണം നടക്കത്തുമില്ല, ഈ രണ്ട് ഗ്രാമങ്ങളായിട്ട് യുദ്ധം പ്രഖ്യാപിക്കുകയും ചെയ്യുമെന്ന്. ഇത് കേട്ടപ്പോ അവർക്ക് രണ്ടുപേർക്കും മനസ്സിലായി ഇവരുമല്ല ആ വവ്വാലിനെ കടത്തിക്കൊണ്ട് പോയതെന്ന്. ഏസിന് മറ്റൊരു കാര്യം കൂടി മനസ്സിലായി. ആ ടെസ്റ്റിന്റെ ഇടയിൽ വച്ചൂച്ചു ഗ്രാമത്തിലുള്ളവർ അവന്റെ ദേഹത്ത് ഇത് അമ്പല്ല, അന്ന് കാട്ടിൽ വെച്ച് അവന്റെ ദേഹത്ത് തറച്ചു കയറിയതെന്ന്. അപ്പോ മറ്റാരോ ഇതിന്റെ ഇടയ്ക്ക് കിടന്ന് കളിക്കുന്നുണ്ട്. അടുത്ത സീനിൽ രണ്ട് ആസ്ട്രേലിയൻ പക്ഷിപിടുത്തക്കാരെ കാണിക്കുന്നുണ്ട്. അവരുടെ കയ്യിലിരിക്കുന്ന അതേ അമ്പുകളാണ് അന്ന് ഐസിന്റെ ദേഹത്തും തറച്ചു കയറിയത്. അതുപോലെ കൂട്ടിൽ ആ വെളുത്ത വവ്വാലും കിടക്കുന്നു. ഇതെല്ലാം എയ്സ് അവന്റെ കുരുട്ട് ബുദ്ധി വെച്ച് കണ്ടുപിടിച്ചു. അവരെ ഡിസ്ട്രാക്ട് ചെയ്താനായിട്ട് എയ്സ് ഒരു ഫീമെയിൽ ഗൊറില്ലയുടെ ശബ്ദം ഉണ്ടാക്കുന്നു. ഇത് കേട്ട് ആ ഗൊറില്ലയെ പിടിക്കാനായിട്ട് അവർ കുടിൽ നിന്ന് ഇറങ്ങുന്നു. ആ തക്കം നോക്കി ഇവൻ ആ വവ്വാലിനെ പിടിക്കാൻ കയറുന്നു. പെട്ടെന്ന് സീൻ ഡാർക്ക് ആവുന്നു. കണ്ണു തുറന്ന് എയ്സ് കാണുന്നത് അവനും അവന്റെ കുട്ടിക്കുരങ്ങും ഒരു മുളത്തോണിയില് മറ്റവന്മാരെ കെട്ടിവെച്ച് എങ്ങോട്ടോ വെള്ളത്തിന്റെ ദിശയിൽ അങ്ങ് പോവുകയാണ്. പെട്ടെന്ന് കുരങ്ങ് ഒരു മരത്തിലോട്ട് ചാടിക്കയറി. ഇത് കണ്ടപ്പോ ഇവ വിചാരിച്ചു ഇതെന്ത് പറ്റി. പെട്ടെന്ന് വെള്ളത്തിൽ നോക്കിയപ്പോഴാ ഒരു ക്രോക്കഡൈൽ. ആ ക്രോക്കഡൈലും ഇവനുമായിട്ടുള്ള ഫൈറ്റിംഗ് സീനൊക്കെ വൻ കോമഡിയാണ്. അവിടെ നിന്ന് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട ഏസ് ആ ആദിവാസികളുടെ കുടിലിൽ വന്ന് മെഡിറ്റേറ്റ് ചെയ്യുകയാണ്. നേരത്തെ തന്നെ സന്യാസം അഭ്യസിച്ചത് കൊണ്ട് ഇവന് മെഡിറ്റേറ്റ് ചെയ്ത് ചില കാര്യങ്ങളെല്ലാം മനസ്സിലായി. ആരാണ് ഇതിനെ തട്ടിക്കൊണ്ടു പോയതെന്ന്? അത് മറ്റാരുമല്ല, ആദ്യം നമ്മൾ കണ്ട വിൻസെന്റ് ആയിരുന്നു. കോടികൾ വിലയുള്ള ആ വവ്വാലിനെ തട്ടിക്കൊണ്ടുപോയി അത് തന്റെ തലയിൽ വീഴാതിരിക്കാനായിട്ട് അവൻ ഭയങ്കര മാന്യനായിട്ട് പെരുമാറി. ഇതെല്ലാം നമ്മുടെ ഏസ് മണിയായിട്ട് വിൻസെന്റിനെ പറഞ്ഞു കേൾപ്പിക്കുന്നു. എന്നിട്ട് ആ പ്രൊട്ടക്ഷൻ പോലീസിനോട് പറയുന്നു ഇവനെ അറസ്റ്റ് ചെയ്യാനായിട്ട്. പക്ഷെ അയാളാണെങ്കിൽ ഇത് കണ്ടിട്ട് കയ്യും കെട്ടി നിൽക്കുകയാണ്. അപ്പൊ മനസ്സിലായി അയാളും ഇവന്റെ പുള്ളിക്കാരൻ തന്നെ. അതിന്റെ കൂടെ തന്നെ ആ ആസ്ട്രേലിയൻ ആൾക്കാരും അവിടെ എത്തുന്നു. അവരെല്ലാം ഒരു ഗ്യാങ് ആയിരുന്നു. എന്നിട്ട് ആ പോലീസുകാരന് ഇവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. എന്ത് അന്യായമല്ലേ. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന വഴി നമ്മൾ ഇടയ്ക്ക് വെച്ച് കണ്ട ആ കുട്ടിക്കുറുമ്പുള്ള ആനക്കുട്ടി ഇല്ലായിരുന്നു, അത് വന്ന് ആ പോലീസുകാരനെ ഇടിച്ചിട്ടിട്ട് നമ്മുടെ ഏസിനെ തോളിലേറ്റുന്നു. എന്നിട്ട് ഏസ് ആ ആനപ്പുറത്ത് ഇരുന്നിട്ട് അവിടെയുള്ള സകല മൃഗങ്ങളെയും വിളിക്കുന്നു. കാരണം ആ മൃഗങ്ങളുമായിട്ടെല്ലാം ഇവന് വല്ലാത്ത ആത്മബന്ധം ഉണ്ടായിരുന്നു. ആ മൃഗങ്ങളെല്ലാം ആ മുറിയിൽ കയറി വന്ന് ഇവരെല്ലാം തകർത്തടിച്ച് ആക്രമിക്കുന്നു. ഈ സമയത്ത് വിൻസെന്റ് ആ വവ്വാലിനെ തൂക്കിക്കൊണ്ട് ഒരു വണ്ടിയിൽ കയറി പോകുന്നു. ഏസ് ആണെങ്കിൽ ഒരു വലിയ ട്രക്കിൽ അയാളെ ഫോളോ ചെയ്യുന്നു. അപ്പൊ വിൻസെന്റ് അയാളുടെ കൺട്രോൾ വിട്ട് ഒരു മരത്തിലിടിക്കുന്നു. ആ കൂടോടുകൂടി വവ്വാല് മറ്റൊരു മരച്ചിലയിൽ കുടുങ്ങിയിരിക്കുന്നു. ഇത് കണ്ട് വിൻസെന്റ് അവിടെ നിന്ന് ഓടിപ്പോകുന്നു. എന്നാൽ ഈ കാട്ടിലുള്ള ആ ആദിവാസികൾ അപ്പോൾ തന്നെ യുദ്ധത്തിന് പുറപ്പെട്ടിരുന്നു. രണ്ട് ഗ്രൂപ്പുകാരും അടി ഉണ്ടാക്കാൻ വന്നത് നമ്മുടെ ഏസ് ആ വെളുത്ത വവ്വാലിനെ കൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്ന് ആ യുദ്ധം ഒഴിവാക്കി. ആ സമയത്ത് തന്നെ വിൻസെന്റ് ആ കാട്ടിലൂടെ പതുങ്ങി പോന്ന കണ്ട് ആദിവാസികളെല്ലാം അവനെ അറ്റാക്ക് ചെയ്യാൻ പോകുന്നു. പക്ഷെ അവര് വേണ്ടി വന്നില്ല. പെട്ടെന്ന് ഒരു ഫീമെയിൽ ഗൊറില്ല വന്ന അയാളെ കൊണ്ട് ഒരു മരത്തിന്റെ പുറകിലേക്ക് പോകുന്നു. കാരണം അത് മീറ്റിംഗ് ടൈം ആയിരുന്നു. ബാക്കിയെല്ലാം നിങ്ങൾ തന്നെ ആലോചിച്ചോളൂ. അടുത്ത സീനിൽ ആ ട്രൈബൽസിന്റെ വിവാഹം നടക്കുന്നു. അവർ രണ്ടുപേരും
ഒരു മുറിയിലേക്ക് അയക്കുന്നുണ്ട്. ശേഷം ആ രാജകുമാരൻ കൂവി വിളിച്ചുകൊണ്ട് വെളിയിൽ വരുന്നുണ്ട്. നമ്മുടെ എയ്സ് ഓഫീസറോട് ചോദിക്കുന്നു, ഇയാൾ എന്തിനാ ഇക്കാലത്ത് ദേഷ്യപ്പെടുന്നു? ഓഫീസർ പറഞ്ഞു ആ രാജകുമാരി ഒരു വെർജിൻ അല്ല എന്ന്. ഇത് കേട്ട് നമ്മുടെ എയ്സ് അവിടുന്ന് ഒരൊറ്റ ഓട്ടം. ആദിവാസികളും അവരെ ഫോളോ ചെയ്ത് പോകുന്നു. അങ്ങനെ നമ്മുടെ സിനിമ അവസാനിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ.